ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. നമ്മളിവിടെ രാവിലെ 4 മണിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ പോകുമ്പോഴത്തേക്കും ഫോറസ്റ്റ് വഴി ആനനെ കണ്ടു. നമ്മൾ പോകുന്നത് ആക്ച്വലി ഊട്ടിയിലേക്കാണ്. വയനാട് കഴിഞ്ഞിട്ട് നേരെ പോയത് നമ്മൾ ഊട്ടിയിലേക്കായിരുന്നു. ഇത് സെക്കൻഡ് പാർട്ട് പോലെ ഞാൻ ഇടുന്നതാണ്. ഫസ്റ്റിൽ തന്നെ എല്ലാ വീഡിയോ ഒന്നിച്ചിടുമ്പോൾ ലോങ് ആയി പോകുമല്ലോ, അതുകൊണ്ട് പാർട്ട് സെക്കൻഡ് പോലെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൂണൂർ ടോയ് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ടാണ് കൂണൂരിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ സ്റ്റേഷനെത്തി. ഇവിടുന്ന് കൂണൂരിലേക്ക് പോയി ടോയ് ട്രെയിൻ വഴിയാണ് നമ്മൾ കൂണൂരിലേക്ക് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കുറേ മുമ്പ് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട് ടോയ് ട്രെയിൻ നല്ല രസമാണ് കയറാൻ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കയറി. ടോയ് ട്രെയിൻ വഴി പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കൂണൂറിന് ടീ ഫാക്ടറിയിലേക്കാണ് വന്നത്. അവിടുന്ന് നമ്മൾ ടീ ഫാക്ടറിയിൽ പോയി. അവിടെ ടീനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ടീ ഉണ്ടാക്കൽ, ഇങ്ങനെ ഓരോന്ന് കാണിച്ച് ഇങ്ങനെ ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ഗൈഡായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കേൾക്കാനും അത് മനസ്സിലാക്കി തരാനും നല്ലൊരു ആളായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് ടീ എങ്ങനെ ഉണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് നമ്മൾ കണ്ട്. അതിനുശേഷം നമ്മൾ പോയത് നീലഗിരി ഓയിലിനെ കുറിച്ച് പറഞ്ഞു തന്നു. അതിനെ പറ്റിയിട്ടും കുറേ ഗൈഡ് ചെയ്ത് അങ്ങനെ ഓരോ പാട്ടും കാണിച്ച് ഇങ്ങനെ ഓരോന്നും മനസ്സിലാക്കി തന്നു. അങ്ങനെ അതും ഇങ്ങനെ കണ്ടതിന് ശേഷം നമ്മൾ പോയത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. ചോക്ലേറ്റ് ഫാക്ടറിയിൽ ഓരോ ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഏതിനെ കൊണ്ട് എങ്ങനെ ഉണ്ടാവൽ എന്നൊക്കെ കാണിച്ചു തന്നതിന് ശേഷം നമ്മൾ നേരെ പോയത് അവരുടെ ഷോപ്പ്, എല്ലാം കിട്ടുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് ചായപ്പൊടി, അതുപോലെ ചോക്ലേറ്റ്, മരുന്ന് ഇതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. പാർക്കിൽ പോയിട്ട് അവിടെ ബോട്ടിങ് ചെയ്യാനുണ്ടായിരുന്നു. അതും ചെയ്ത് നമ്മൾ റിട്ടേൺ ചെയ്തത്. കാരണം നമുക്ക് കൂണൂർ വേറെ പോകാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി ടോയ് ട്രെയിനിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റിട്ടേൺ പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അവിടുന്ന് റിട്ടേൺ ചെയ്യാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, താങ്ക് യു.